നിയമസഭാ ചട്ടപ്രകാരം വ്യക്തികളുടെ ഔദ്യോഗികമല്ലാത്ത കാര്യങ്ങൾ സഭയിൽ ചർച്ച ചെയ്യാനോ പരാമർശിക്കാനോ പോലും പാടില്ലാത്തതാണ് എന്ന് അങ്ങ് തന്നെ വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇന്ത്യയിൽ ഏതെങ്കിലും ഭാഗത്ത് കോടതിയിൽ വിചാരണയിലിരിക്കുന്ന കാര്യം പോലും പ്രമേയത്തിൽ പ്രതിപാദിക്കാൻ പാടില്ലാത്തതാണ്. ചട്ടം ഇതാണെന്നിരിക്കെ വിദേശ രാജ്യത്ത് നടന്നതായി പറയപ്പെടുന്ന ഒരു പ്രശ്നത്തിന്മേൽ അടിയന്തര പ്രമേയം കൊണ്ടുവരുന്നത് ശരിയാണോ എന്ന് പരിശോധിക്കുന്നത് നല്ലത് തന്നെയാണ്. ദുബായിൽ ബിസിനസ് നടത്തുന്നതുമായി ബന്ധപ്പെട്ട് ചില സാമ്പത്തിക ഇടപാടുകൾ ഉണ്ടായിരുന്നുവെന്നും അതിൽ ഇടപാടുകാർക്ക് നൽകിയ ചെക്ക് തിരികെ നൽകാത്തതുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങളുണ്ടെന്നും ഇത് സംബന്ധിച്ച മാധ്യമ റിപ്പോർട്ടുകളിൽ വന്ന ഘട്ടത്തിൽ തന്നെ അതിലുൾപ്പെട്ടവർ വ്യക്തമാക്കിയിട്ടുള്ള സംഗതിയാണ്. മാധ്യമ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ മാത്രം ഇത്തരത്തിലുള്ളൊരു വിഷയം അടിയന്തര പ്രമേയമായി സഭയിൽ ഉന്നയിക്കുന്നത് രാഷ്ട്രീയ മുതലെടുപ്പിനുള്ള ശ്രമമായി മാത്രമേ കാണുവാൻ കഴിയുകയുള്ളൂ. സംസ്ഥാന സർക്കാരിന് ബന്ധമില്ലാത്തൊരു കാര്യം സംബന്ധിച്ച് സഭയിൽ ഉന്നയിച്ച് അത് ചർച്ച ചെയ്യണമെന്ന ആവശ്യം അഭ്യൂഹങ്ങൾ പറത്താനുള്ള ശ്രമം മാത്രമാണ്. CPMനോ സംസ്ഥാന സെക്രട്ടറിക്കോ ഈ പറയുന്ന മാധ്യമ വാർത്തകളായി വന്ന കാര്യങ്ങളിൽ ഒരു ബന്ധവുമില്ല എന്ന് ഇതിനു മുൻപ് തന്നെ വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇക്കാര്യം CPIയും നേരത്തെ വ്യക്തമാക്കിയിട്ടുമുണ്ട്. ഈ സഭയിലെ ഏതെങ്കിലും അംഗങ്ങൾക്ക് ഇക്കാര്യത്തിൽ നേരിട്ട് ബന്ധവുമില്ല. രാഷ്ട്രീയത്തിനതീതമായി എല്ലാവരും പ്രശംസിച്ച ലോക കേരള സഭയെ ഇകഴ്ത്തിക്കാട്ടാനുള്ള പാഴ്വേലിയാണ് അടിയന്തര പ്രമേയത്തിലൂടെ നടത്തിയിരിക്കുന്നത്. ദുബായിലെ വ്യാപാരവുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ഇടപാടുകൾക്ക് ഇന്ത്യയിലോ കേരളത്തിലോ പരിഹാരം കാണാൻ ഒരു സാധ്യതയുമില്ല. ചില കേന്ദ്രങ്ങളിൽ ബോധപൂർവം ഉണ്ടാക്കിയിട്ടുള്ള വിവാദങ്ങളെ അടിസ്ഥാനപ്പെടുത്തി സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യേണ്ട ഒരു സാഹചര്യവും ഉയരുന്നില്ല.